ഇന്നത്തെ വീഡിയോയിൽ ആടലോടകത്തിൻ്റെ ഇല കൊണ്ടുള്ള ഒരു പൊടിയാണ് തയ്യാറാക്കുന്നത്. കുട്ടികളിലെയും മുതിർന്നവരിലെയും ചുമയും കഫക്കെട്ടും പൂർണ്ണമായി വിട്ടുമാറാൻ സഹായിക്കുന്ന ഒന്നാണിത്. ഈ പൊടി ഉണ്ടാക്കാൻ വേണ്ടത് ആടലോടകത്തിൻ്റെ ഇല 6 എണ്ണം, അരി, കുരുമുളക്, പനങ്ങൽക്കണ്ടം, ജീരകം, കറുവാപ്പട്ട, ഗ്രാമ്പു, ചുക്ക് പൊടിച്ചത് എന്നിവയാണ്. ഇനി ഇവയെല്ലാം ഒരു പാനിലിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ആദ്യം അരി ഇട്ട് കൊടുക്കാം. ഇവിടെ 3 ടേബിൾ സ്പൂൺ അരിയാണ് എടുത്തിരിക്കുന്നത്. പിന്നീട് ഇലയിട്ട് നന്നായിട്ട് പൊടിഞ്ഞു വരുന്ന പരുവത്തിലൊന്ന് ചൂടാക്കിയെടുക്കുക. അതിനുശേഷം കുരുമുളകും, ജീരകവും, കറുവാപ്പട്ടയും, ഗ്രാമ്പും ഇട്ട് കൊടുക്കുക. ഇവിടെ ഇപ്പോൾ 1 ടീസ്പൂൺ ജീരകം, 2 ടേബിൾ സ്പൂൺ കുരുമുളക്, 2 കറുവാപ്പട്ട, 2 ഗ്രാമ്പു എന്ന കണക്കിലാണ് എടുത്തിരിക്കുന്നത്. ഇവയെല്ലാം നന്നായി ചൂടായതിന് ശേഷം നമുക്കിത് തണുക്കാൻ വയ്ക്കാം. തണുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ട് 2 ടേബിൾ സ്പൂൺ പനങ്ങൽക്കണ്ടവും 1 ടീസ്പൂൺ ചുക്ക് പൊടിച്ചതും ചേർത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഈ പൊടി മുതിർന്നവർക്കാണെങ്കിൽ 1 ടീസ്പൂൺ വീതവും കുട്ടികൾക്കാണെങ്കിൽ 1/2 ടീസ്പൂൺ വീതവും രാവിലെയും വൈകിട്ടും 5 ദിവസം കഴിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.